Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Rama Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Rama, Hare Hare Hare, Hare Hare Krishna, Hare Krishna Krishna, Hare Hare, Hare Rama, Rama, Hare Rama Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna, Hare Krishna, Padma Mataji, Hare Krishna, Hare Hare Krishna. Krishna Mataji. Hare Hare Krishna. Krishna, Thank you. Hare Krishna. തുടങ്ങാല്ലേ മാതാജി? Hare Krishna, Thodaga Mataji, Hare Krishna. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിന്നിതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗധാദാമദയാനഗര ഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय.
ഹരേ കൃഷ്ണ. വന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മള് 1-ാം അധ്യായം ഭഗവത്ഗീത 1-ാം അധ്യായം കണ്ടു. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോണിന്റെ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ മംഗളൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഗീതാധ്യയനം 2-ാം ദിവസം. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് കണ്ടത്? കഴിഞ്ഞ അധ്യായത്തില് യുദ്ധക്കളത്തില് നിൽക്കണ ആ ബന്ധുക്കളെയൊക്കെ അർജുനൻ കണ്ടിട്ട് അനുകമ്പ മൂലം വിവശനായി. അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു. അതിന്റെ 5 കാരണങ്ങളും പറഞ്ഞു അല്ലെ? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവം, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അങ്ങനെ വിവശനായിട്ടുള്ള അർജുനൻ വില്ലും ശരവും താഴെ വെച്ച് തേർത്തട്ടിലിരുന്നു. അതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ എന്താണോ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ, ക്ഷത്രിയ വീര്യം നശിച്ച അർജുനൻ ധർമ്മധർമ്മങ്ങള് അറിയാതെ വന്ന വേളയില് ഭഗവാനില് ശരണാഗതി അടയുന്നുണ്ട്. ഭഗവാൻ ഇവിടെ ആത്മതത്വം ഉപദേശിക്കുന്നുണ്ട്. വളരെ രഹസ്യതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്നത്. നമുക്കും നശ്വരമായിട്ടുള്ള ശരീരവും ശാശ്വതനായ ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങള് ആരംഭിക്കുകയാണ്. അതിൽ പുനർജന്മം എന്ന പ്രക്രിയ, പിന്നെ ഭഗവത് പ്രീതിക്കുള്ള നിസ്വാർത്ഥമായിട്ട് എങ്ങനെ സേവനം ചെയ്യണം, ആ സേവനത്തിന്റെ സ്വഭാവം, പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകള്, ഇതെല്ലാം ഈ അധ്യായത്തില് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. അപ്പൊ അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അഥവാ ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ആത്മാവിനെയും ശരീരത്തിനെയും അപഗ്രഥിച്ചിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ഈശ്വരനെ പരമാത്മ തത്വം എന്നറിഞ്ഞിട്ട് എങ്ങനെ ഭഗവാനിലേക്ക് കൂടിച്ചേരാം, അങ്ങനെ വരാനിരിക്കുന്ന അധ്യായങ്ങളുടെ ഒക്കെ ഒരു സംഗ്രഹമായ ഒരു ചെറുതായിട്ട് പരാമർശിച്ചു പോകുന്ന ഒരു അധ്യായമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന പ്രഭുപാദ ഇതിനെ നാമകരണം ചെയ്തിരിക്കുന്നു. സാഖ്യയോഗം എന്ന് പറയും. ഹരേ കൃഷ്ണ. ബ്രഹ്മൻ പരമാത്മാവ് ഭഗവാൻ. വദന്തി തദ് തത്വവിധിസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അറിയപ്പെടുന്നു. അപ്പൊ ആദ്യം ചിലവര് ഒരു പ്രകാശത്തിനെ ബ്രഹ്മനായിട്ട് കണക്കാക്കുന്നു, ഈശ്വരനായിട്ട് കണക്കാക്കുന്നു. പിന്നെ സത്യത്തിനെ അറിയാൻ ശ്രമിച്ചിട്ട് 3 ഭാവങ്ങളാണ് അതിനുള്ളത്. അപ്പോ അടുത്ത ഭാവമാണ് പരമാത്മാവ് എന്നല്ല, ചതുർഭുജധാരിയായിട്ടുള്ള ആ ഭാവത്തില്. പിന്നെ 3ാമതുള്ളതാണ് ആ ഭാവം ഭഗവാൻ ശ്യാമസുന്ദര കൃഷ്ണനായിട്ടുള്ള ആ ഭഗവാന്റെ ആ ഭഗവാനെ ആ പരമാത്മാവ് എന്നുള്ള കഴിഞ്ഞ് പിന്നെ ഭഗവാൻ എന്നുള്ള ആ ഭാവത്തില് ആ സത്യത്തിനെ സാക്ഷാത്കരിക്കുകയാണ് ഭക്തര് ചെയ്യുന്നത്. ഇത് അതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഇവിടെ പറയാണ്. സൂര്യൻ, നമ്മൾ രാവിലെ പറയും സൂര്യൻ ഉദിച്ചു, കാരണം സൂര്യന്റെ വെളിച്ചം നമുക്ക് കിട്ടി. അപ്പൊ ആദ്യം നമുക്ക് സൂര്യകിരണങ്ങളാണ് കാണാൻ സാധിക്കുക. കുറച്ചുകൂടെ അടുത്ത് പോകുമ്പോ സൂര്യമണ്ഡലം, സൂര്യഗോളം എന്ന് പറയുന്നത് കാണാം. പിന്നെയും അതിനകത്തേക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ സൂര്യദേവനാണ്. 7 വെളുത്ത കുതിരകളെ പൂട്ടിയ ആ തേരില് ആദിത്യ ഭഗവാൻ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും. അതുപോലെയാണ് ബ്രഹ്മൻ പരമാത്മാ ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റ്. ഇനി ഭഗവാൻ എന്ന് പറഞ്ഞ വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശര മുനി പറഞ്ഞിട്ടുള്ളത് 6 ഗുണങ്ങളുടെ പരിപൂർണതയിലുള്ള ആളാണ് ഭഗവാൻ. എന്തൊക്കെയാണത്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അങ്ങനെ 6 എണ്ണത്തിന്റെ പരിപൂർണമായിട്ട് ഭഗവാനിൽ അതുണ്ട്. അങ്ങനെയുള്ള പരിപൂർണമായിട്ടുള്ള ഒരാളെ ഈ 6ഉം ഉള്ളതാണ് ഭഗവാൻ. പലർക്കും ഒന്ന് സൗന്ദര്യമുള്ളവരുണ്ടാവാം, സമ്പത്തുള്ളവരുണ്ടാവാം, അല്ലെ? 6ഉം കൂടെ മുഴുവനായിട്ട് ഉള്ളവര് ഉണ്ടാവില്ല, ഭഗവാൻ മാത്രമാണ് അത്. അപ്പോ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ ഇവിടെ നമ്മൾ
ടച്ച് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ അതിന്റെ താല്പര്യം ഇവിടെ പറയുന്നുണ്ടാവും. ഇന്നലെ നമ്മൾ കണ്ടു ഇത്രയും ധനുർധരനായിട്ടുള്ള വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ ടോട്ടലി ഡിസ്ട്രസ്ഡ് ആൻഡ് ഫ്രസ്ട്രേറ്റഡ് ആയി അല്ലേ. ഇനി എന്ത് ചെയ്യാൻ പറ്റും? സാധാരണ സമയങ്ങളിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുൻ പരീക്ഷകളിലെല്ലാം തിളക്കമാർന്ന വിജയം നേടിയ ഒരു കുട്ടി 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് എഴുതാൻ പോവുക. അതിനു മുമ്പ് വിവശനായിട്ട് മാതാപിതാക്കളോട് പറയാണ്, എനിക്ക് പഠിച്ചതെല്ലാം മറന്നു പോണു, എനിക്ക് പരീക്ഷ എഴുതാൻ വലിയ വിഷമായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോ നമ്മൾ എങ്ങനെയാണ് അത് പാരന്റ്സ് എങ്ങനെയാണ് അതിന് പ്രതികരിക്കുക? ഇത്രയും നാള് നല്ല മാർക്ക് വാങ്ങിയതല്ലേ, നിന്നെക്കൊണ്ട് പറ്റും എന്ന് പറയുമ്പോ തന്നെ ആ കുട്ടിയുടെ വിഷാദമൊക്കെ മാറുന്നു അല്ലെ. അതുപോലെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു സമീപനം, സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന്റെ നേരെ. അപ്പോ അർജുനൻ എന്ന് പറഞ്ഞ ഈ കാണുന്ന ഈ ദൗർബല്യമൊന്നുമല്ല അർജുനൻ. അർജുനൻ വില്ലാളി വീരനാണ്, ലോകം അറിയുന്ന മിടുക്കനാണ് അല്ലെ. അല്ലാതെ ഇങ്ങനെ ദൗർബല്യത്തോടെ വില്ലും ശരവും താഴെ വെച്ച് നിൽക്കേണ്ട ഒരു ആളല്ല. അപ്പോ അത് ഭഗവാൻ ഇങ്ങനെ ഒരു മനഃശാസ്ത്രപരമായിട്ടാണ് അത് പറയുന്നത്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, നിനക്ക് എങ്ങനെ ഈ ശ്രേഷ്ഠമല്ലാത്ത കാര്യം, ദുഷ്കീർത്തികരമായത്, യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടുക അങ്ങനെയൊക്കെയുള്ള ആ ദുഷ്കീർത്തികരമായിട്ടുള്ള ആ കാര്യങ്ങൾ നിനക്ക് എങ്ങനെ തോന്നി? ഇത്രയും നാള് എല്ലാവരും നിന്നെ വാഴ്ത്തിയില്ലേ, ഇപ്പോൾ നീ എന്താ ചെയ്യണേ? ഭീരുവാണോ നീ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒന്ന് കുലുക്കി ഉണർത്താണ് അർജുനനെ. പിന്നെ കുറച്ചും കൂടെ പറഞ്ഞിട്ട് അഭിമാനക്ഷതമേൽക്കുന്ന തരത്തിൽ പോലും ഭഗവാൻ പറയുന്നുണ്ട്. അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന ആ അർജുനനെ കണ്ടിട്ട് ഭഗവാൻ വീണ്ടും പറയാണ്, ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ചേർന്നതല്ല ഇത് നിനക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും, ആണത്തമില്ലായ്മയാണിത്. അങ്ങനെയൊക്കെ പറഞ്ഞ് അഭിമാനക്ഷതമേൽപ്പിക്കുകയാണ് ഭഗവാൻ. അപ്പൊ അർജുനൻ പതുക്കെ പറയാണ്, മഹാത്മാക്കളായിട്ടുള്ള ആ ഗുരുജനങ്ങളെ കൊല്ലുന്നതിലും നല്ലത് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതാണ്. അങ്ങനെ വിരക്തനായി പോയി അർജുനൻ. ആ സമയത്ത് അർജുനൻ ഭഗവാനോട് പറയാണ്, ശ്ലോകം 7 രണ്ടാമത്തെ അധ്യായം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യശ്രേയസ്യാം നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. കാർപ്പണ്യദോഷം, ദൗർബല്യത്തോടു കൂടിയിട്ടുള്ള ഈ സ്വഭാവം നിനക്ക് എങ്ങനെ വന്നു? ധർമ്മസമ്മൂഢചേത ആയിട്ട് മൂഢനാണോ നീയെ, ചേതസ്സറ്റവനാണോ നീയെ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാനോട് ചോദിക്കാണ്, യശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ, എനിക്ക് ഏതാണ് ശ്രേയസ്കരമായത് എന്ന് ബ്രൂഹി പറഞ്ഞു തരണം. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങയുടെ ശിഷ്യനായിരിക്കുന്നു, അതുകൊണ്ട് ത്വാം പ്രപന്നം, എന്നെ ശാസിച്ചോളൂ, ഞാൻ അങ്ങയുടെ ശിഷ്യനായിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. അർജുനൻ പറയാണ്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ശാദി എന്ന് പറയണ്ട്, ശാസിച്ചോളൂ എന്നാണ് പറയണേ. അപ്പൊ ഗുരുവിന് ശാസിക്കാനൊക്കെ ഉള്ള അധികാരമുണ്ട്. വ്യക്തിക്ക് ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിയണ ഒരു വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു ആവശ്യമാണ്. ആരും, ശ്രീല പ്രഭുപാദ് വിവർത്തനത്തിൽ പറയുന്നുണ്ട്, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിന് വരുന്നത്. നാം ആഗ്രഹിക്കാതെ തന്നെ ഇത്തരം വിഭ്രാന്തികളൊക്കെ വന്നു ചേരുന്നു. അങ്ങനെ സംഭ്രാന്തരാവുന്ന സമയത്ത് ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം അത് ആരാ കാണിച്ചു തരിക? ഗുരു മാത്രമേ അതിന്
അർഹനായിട്ടുണ്ടാവുള്ളൂ, കാണിച്ചു തരാൻ അധികാരിയായിട്ട് ആ സമയത്ത് ഉണ്ടാവുക. മനുഷ്യ ജന്മം ഒരു അമൂല്യ സ്വത്താണ്, നമുക്കറിയാം. മനുഷ്യ ജന്മം ശ്രേഷ്ഠമായതാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഈ കൈവന്ന ഈ അവസരം വേണ്ട വിധം നമ്മൾ ഉപയോഗിക്കണം. അർജുനൻ ഇതുവരെ എന്താ കരുതിയേ? എനിക്ക് കഴിവുണ്ട്, ഞാൻ വില്ലാളി വീരനാണ് എന്നൊക്കെയുള്ള ഒരു ഭാവമായിരുന്നു. ഇപ്പൊ അർജുനന് മനസ്സിലായി, ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തന്റെ ജ്ഞാനം കൊണ്ടാവില്ല എന്ന് അർജുനൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ഭഗവാന്റെ ശരണാഗതി അടഞ്ഞത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാനാണ്, എങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി നീ ദുഃഖിക്കുകയാണ് ചെയ്യണത്. നീയും ഞാനും ഒക്കെ എക്കാലവും ഉണ്ടായിരുന്നു. ഈ കാണുന്ന രാജാക്കന്മാരും ആരും ഇല്ലാതാവൂല്ല. എല്ലാവരും ആദ്യം ഉണ്ടായിരുന്നു, ഇനി ഉണ്ടാവുകയും ചെയ്യും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇനി ഭഗവാൻ പറയുന്നത്, ശരീരം, ഈ ഭൗതിക ശരീരം നശിക്കുന്നതാണ്. പക്ഷെ അതിനകത്ത് ഒരു ആത്മാവുണ്ട്, അനശ്വരനാണ് ആ ആത്മാവ്. ആ ആത്മാവാണ് പ്രജ്ഞ, അവബോധം. ഇതെല്ലാം ഈ ശരീരത്തിന്റെ ചേതന. ഈ ശരീരത്തിന് എന്ത് ചെയ്യണമെങ്കിലും ആത്മാവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവണം. ആത്മാവില്ലെങ്കിൽ ജഡമായി ആ ശരീരം, ഏത് ജീവികളുടെ ആണെങ്കിലും. അപ്പോ അതാണ് ഭഗവാൻ ഇനി ഓരോരോ ശ്ലോകങ്ങളായിട്ട് വിവരിച്ചു കൊടുക്കുന്നത്. 13ാമത്തെ ശ്ലോകം, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. അപ്പൊ യഥാ ദേഹേ, എല്ലാ ദേഹങ്ങളിലൊക്കെ ദേഹിയുണ്ട്. ദേഹി പറഞ്ഞ ആത്മാവ്, ദേഹം എന്ന് പറഞ്ഞ ശരീരം. അവിടെ കൗമാരം, യൗവനം, ജര, അങ്ങനെയൊക്കെ ഈ ശരീരത്തിന് രൂപാന്തരം സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ദേഹാന്തര പ്രാപ്തി. ദേഹാന്തര പ്രാപ്തി എന്ന് പറഞ്ഞാൽ മരണാനന്തരം ഈ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ധീരസ്തത്ര ന മുഹ്യതി, ബുദ്ധിമാന്മാർ ഇതിൽ മോഹിതരാവുന്നില്ല, സംഭ്രമിക്കുന്നില്ല. അപ്പൊ കൗമാരം, യൗവനം, ജര, ഇതൊക്കെ ശരീരത്തിന് ഇങ്ങനെ കടന്നു പോകേണ്ട ഘട്ടങ്ങളാണ്. അതേപോലെ മാത്രമാണ് മരണവും കണക്കാക്കേണ്ടതുള്ളൂ. ആ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമമുണ്ടാവില്ല. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തിനകത്ത് അനശ്വരനായിട്ടുള്ള ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരും കണ്ടിട്ടില്ല. ഋഷിമാർ ധ്യാനത്തിലൂടെ കണ്ടെത്തിയ അറിവാണിത്. ഉപനിഷത്തുക്കളിൽ വിവരിക്കുന്നുണ്ട്. ശ്വേതാശ്വതര ഉപനിഷത്ത് 5:9 പറയുന്നുണ്ട്, ബാലാഗ്ര ശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവ സവിജ്ഞേയ സ ജാനന്ത്യായ കത്പതേ. ആത്മാവിന്റെ വലിപ്പം തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ 1 ഭാഗം മാത്രാണ്. ഇത്രയും ചെറിയ സംഭവമാണ് ഈ ആത്മാവ് എന്ന് പറയുന്നത്, ഈ പ്രജ്ഞ, ചേതന എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ച് തെളിവ് നൽകാനൊന്നും സാധിക്കില്ല. സ്നേഹം, വേദന എത്രയുണ്ടെന്ന് തെളിയിക്കാൻ സാധിക്കുമോ? അതേപോലെ തന്നെയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തി അനുഭവിച്ചതാണ്. അവർക്ക് ലാബറട്ടറി ഒന്നുമില്ല. അവരുടെ ലാബറട്ടറി എന്ന് പറഞ്ഞാൽ മനസ്സാണ്. ശാസ്ത്രജ്ഞന്മാരുടെ പോലെ ലാബില് പരീക്ഷണ നിരീക്ഷണമൊക്കെ നടത്തിയിട്ടല്ല അവരൊന്നും ഇത് പറഞ്ഞത്. ഇവിടെ ഓക്സിജൻ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണോ? കണ്ടിട്ടൊന്നുമില്ല. ശാസ്ത്രജ്ഞര് അത് കണ്ടുപിടിച്ചത് കൊണ്ട് നമ്മൾ അത് വിശ്വസിച്ചു. ഇവിടെയാണെങ്കിലോ ആത്മാവിന്റെ കാര്യത്തിലോ ജീവനൊപ്പം ജീവൻ, ആത്മാവ്, അതിനൊപ്പം മനസ്സും സൂക്ഷ്മ ശരീരവും കൂടെയാണ് യാത്രയാവുന്നത് മരണവേളയില്. അങ്ങനെ അത് പുനർജന്മം എടുക്കാണ്, മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ്. അപ്പൊ പുനർജന്മമുണ്ട് എന്നും, എന്നാൽ ജീവനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സ്കാൻ ചെയ്തു നോക്കിയാലും കാണില്ല അല്ലെ ജീവനെ. ധ്യാനത്തിലൂടെ ഋഷിമാർ കണ്ടെത്തി അനുഭവിച്ചു. അത് അനുഭവിച്ചറിയേണ്ട സത്യം തന്നെയാണ് ആത്മാവ്. ഒരു ജീവന്റെ ഫൗണ്ടേഷൻ നോളജ് എന്ന് പറഞ്ഞ ആത്മാവാണ് ഞാൻ എന്നതാണ് ഗുരു പഠിപ്പിക്കുക. ഞാൻ സച്ചിദാനന്ദ ആത്മാവാണ്.
ഭഗവാന്റെ ആ അംശം തന്നെ, ഭഗവത് അംശമായിട്ടുള്ള ആ ഭഗവാന്റെ ഒരു അണുമാത്രനായിട്ടുള്ള അംശമായിട്ടുള്ള ജീവാത്മാവാണ് ഞാൻ, അല്ലാതെ ഞാൻ ഈ ഭൗതിക ശരീരമല്ല എന്നാണ്. ആകാശം, അഗ്നി, വായു, പൃഥ്വി, ഇതൊക്കെ ചേർന്ന പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ് ഈ ജഡമായിട്ടുള്ള ശരീരം. അതിനകത്ത് ആത്മാവ്, ചേതന, ആത്മാവ്, ഭഗവാന്റെ ഭഗവത് അംശമായിട്ടുള്ള അണുവായിട്ടുള്ള ആ ഭഗവത് അംശം. ഭഗവാൻ വിഭുവാണ്, ജീവാത്മാക്കളോ അണുവാണ്. പക്ഷെ ക്വാളിറ്റീസിലൊക്കെ സെയിം ആണ്. ആ പരമാത്മാവും ജീവാത്മാവും ഗുണങ്ങളിൽ സമാനരാണ്, എങ്കിലും അതിന്റെ ക്വാണ്ടിറ്റിയില് വളരെ വ്യത്യാസമുണ്ട്. ഭഗവാൻ വിഭുവാണ്, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു, ബ്രഹ്മാണ്ട കോടികളാണ് ഭഗവാന്റെ ഓരോരോ നിശ്വാസങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. അത്രയും വിസ്മയകരമായിട്ടുള്ള അളവിലാണ് ഭഗവാന്റെ വലിപ്പം, അല്ലെ, വിസ്തൃതി. അത് നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താനാവില്ല. എന്നാൽ ജീവാത്മാവ് അണുവാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു സൈക്കിളാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നു, അത് വളരുന്നു, അത് നിലനിൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, പിന്നീട് നശിക്കുന്നു, പിന്നെ മരിക്കുന്നു, പിന്നെ വീണ്ടും ഒരു ശരീരം എടുക്കുന്നു. അങ്ങനെ ഒരു സൈക്കിളായിട്ട് ആത്മാവിന് മാറ്റമില്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോ ആ കുഞ്ഞിന്റെ ആത്മാവ് അത് പ്രായമാവുമ്പോഴും വയസ്സാവുമ്പോഴും മരണത്തിലും ഒക്കെ ആത്മാവ് മാറുന്നില്ല, ശരീരം മാത്രാണ് മാറുന്നത്. ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞത്, ഒരു വണ്ടി, ആ വണ്ടി വെറുതെ ഓടില്ല, അതിന് ഡ്രൈവർ ആവശ്യമാണ്. അതേപോലെ തന്നെ ഈ ജഡവസ്തുവായിട്ടുള്ള പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് ജീവാത്മാവ് വേണം, ചൈതന്യം ഉണ്ടാവണം. എന്നാൽ മാത്രമേ ആ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അത് ഇവിടെ എക്സാമ്പിളിലൂടെ പറഞ്ഞതാണ്. ഇത് 84 ലക്ഷം തരം സ്പീഷീസ് കൂടെ കടന്നു പോകേണ്ടതുണ്ട് ഒരു ജീവാത്മാവിന്. അത് അവരവരുടെ കർമ്മത്തിന്റെയും കർമ്മഫലങ്ങള് അനുസരിച്ചാണ് നല്ല ജന്മാണോ മോശം ജന്മാണോ എന്നൊക്കെ. ഈ ജന്മം നമ്മള് മനുഷ്യ ശരീരത്തിലുണ്ട്, നെക്സ്റ്റ് ലൈഫ് എന്തായിരിക്കുന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതുവരെ നമ്മുടെ ഈ ജീവാത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് എത്ര തരം, എന്തെല്ലാം തരം ജീവികളായി ജനിച്ച് മരിച്ച് ജനിമൃതികളുടെ ചക്രത്തിൽ കൂടെ കടന്നു വന്നു എന്ന് അറിയില്ല. 84 ലക്ഷം തരം സ്പീഷീസ് ഉണ്ട്. അതിലെ ഏതെല്ലാം ഒക്കെ ആയിട്ടായിരിക്കാം നമ്മൾ ജനിച്ചിട്ടുണ്ടാവുക. ഇനിയും ഏതൊക്കെ ആയിട്ടാണ് ജനിക്കുക പറയാൻ സാധിക്കില്ല. ഇവിടെ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഒരു ഉദാഹരണം, ഒരു മാതാജി എന്താ ചെയ്യണേ? ഒരു കൂടിന് നല്ല ഗോൾഡൻ പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചേക്കാണ് അല്ലെ. പക്ഷെ അതിനകത്തുള്ള തത്തയ്ക്ക് ഭക്ഷണമൊന്നും നേരാവണ്ണം കൊടുത്തില്ല, അത് ചത്തുപോവാണ് ഉണ്ടായത്. നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ ശരീരത്തിനെ അല്ല നമ്മൾ പോഷിപ്പിക്കാൻ ശ്രമിക്കാൻ. ശരീരത്തിന് ഭക്ഷണം വേണ്ടെന്നല്ല, പക്ഷെ ഒരുപാട് ശരീരത്തിനല്ല പോഷിപ്പിക്കേണ്ടത്, അതിനകത്തുള്ള ആത്മാവിന് പോഷണം കൊടുക്കണം. ആത്മാവിന്റെ പോഷണം എന്താണ്? ഭഗവാന്റെ സ്മരണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, നാമജപം, ഇതൊക്കെയാണ് ആത്മാവിനെ പുഷ്ടിപ്പെടുത്താൻ ഉള്ളത്. അപ്പൊ നമ്മള് ആത്മാവുണ്ട്, ആത്മാവാണ് ഞാൻ എന്ന് മനസ്സിലാക്കണം. ശരീരത്തിനല്ല മുൻഗണന നൽകേണ്ടത് കാണിക്കുകയാണ്. ഇവിടെയും ആത്മാവ് കൊച്ചുകുട്ടിയായിരിക്കുമ്പോ ഒരേ ആത്മാവായിരുന്നു. ഇവിടെ നമ്മൾ കൊച്ചുകുട്ടിക്ക് 3 ചക്രമുള്ള സൈക്കിൾ വാങ്ങിക്കൊടുത്തു. പിന്നെ കുറച്ചുകൂടെ വലുതായപ്പോ അവൻ പറഞ്ഞു എനിക്ക് 2 ചക്രമുള്ള സൈക്കിൾ വേണമെന്ന്, അപ്പൊ അത് കൊടുത്തു. പിന്നെ കോളേജിലായപ്പോ ബൈക്ക് വേണമെന്നായി. ഡ്രൈവറൊക്കെ ഒന്ന് തന്നെയാണ്. അതുപോലെ ജോലിയൊക്കെ കിട്ടിയപ്പോ അവൻ കാറ് വാങ്ങിച്ചു. അങ്ങനെ ഡ്രൈവർ ഒന്നാണ്, അങ്ങനെ ഇത് മാറുന്നേ ഉള്ളൂ. അതുപോലെ നമ്മള് ആത്മാവ് മാറുന്നില്ല, ശരീരത്തിനാണ് മാറ്റങ്ങള് സംഭവിക്കുന്നത്. ഇതും അതെ, ജനിമൃതികളുടെ ഒരു സൈക്കിളാണ് ഇവിടെ, ചക്രമാണ് ഇതിവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കുഞ്ഞായിട്ട് ജനിക്കുന്നു, വലുതാവണു, അങ്ങനെ പിന്നെ നശിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ഒരു ശരീരം എടുക്കുന്നു,
ഇത് മനുഷ്യ ശരീരം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതിലങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത് ഈ ചക്രത്തില്. 84 തരം സ്പീഷീസ് ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും നമുക്കാവാം. എങ്ങനെ നമുക്ക് മേന്മയുള്ള ഒരു ജന്മം കിട്ടും? നമ്മളെ നോക്കിക്കൊണ്ട് ഭഗവാൻ ഇവിടെ മുകളിൽ ഉണ്ട്. ആ ഭഗവാനെ നമ്മൾ സ്മരിച്ചാ മതി, നാമം ജപിച്ചാ മതി. അപ്പൊ ഏത് വർഗത്തിൽപ്പെട്ടതായാലും, ഇപ്പൊ ഗജേന്ദ്രനൊക്കെ മോക്ഷം കിട്ടിയല്ലേ, മൃഗങ്ങൾക്ക് പോലും കിട്ടുന്നുണ്ട് മോക്ഷം. അതുപോലെ ആർക്ക് വേണമെങ്കിലും മോക്ഷം കിട്ടാം. അതിനെന്ത് വേണം? ഭഗവത് സ്മരണ വേണം. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നറിഞ്ഞ് ഭഗവത് സേവനം ചെയ്യണം. ഒരു ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസത്വമാണ്. നമ്മളൊക്കെയും ഭഗവാന്റെ ആശ്രിതരാണ്. ഇതെപ്പോഴും നമുക്ക് ബോധ്യം ഉണ്ടാവണം. 14ാമത്തെ ശ്ലോകം. മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാ പായിനോ നിത്യാസ്താം തിതിക്ഷസ്വ ഭാരത. പറയാണ്, ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. തിതിക്ഷ വേണം, സഹനം വേണം നമുക്ക്. അപ്പൊ മനുഷ്യജന്മം ശ്രേഷ്ഠാണ് പറഞ്ഞു. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. മൃഗങ്ങൾക്ക് പല പല മറ്റു കഴിവുകളൊക്കെ ഉണ്ട്, പല മൃഗങ്ങൾക്ക് പല കഴിവുകളൊക്കെ ഉണ്ട്. എന്നാൽ നാമം ജപിക്കാൻ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. ക്ഷണികമായിട്ടുള്ള സുഖദുഃഖങ്ങളൊക്കെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. മഞ്ഞുകാലത്തും വേനൽക്കാലത്തും ഒക്കെ നമ്മൾ കർത്തവ്യമൊന്നും മറക്കാൻ പാടില്ല, ചെയ്യുക തന്നെ വേണം. വൈദിക വിധി അനുസരിച്ചിട്ട് മഞ്ഞുകാലത്തും പ്രാതസ്നാനം വേണം. തണുക്കണു എന്ന് പറഞ്ഞിട്ട് പ്രാതസ്നാനം ഒഴിവാക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ കുടുംബിനികള് വേനൽക്കാലത്ത് അടുക്കളയിൽ പാചകം ചെയ്യണ്ടേ, അത് ഒഴിവാക്കാൻ സാധിക്കില്ല. അവരുടെ സ്വധർമ്മമാണെങ്കിൽ അത് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന സത്തയ്ക്ക് നാശമില്ല എന്ന് മനസ്സിലാക്കണം. അനശ്വരനായിട്ടുള്ള ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഭൗതിക ദേഹത്തിന് നാശമുണ്ടാവും, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്. ജീവാത്മാവ് കൊല്ലപ്പെടുകയോ കൊല്ലുകയോ ചെയ്യില്ല. ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ ഇങ്ങനെ വിവരിച്ചു കൊടുക്കാണ് അർജുനന്. അപ്പൊ പല വിന്റർ അതൊക്കെ വരും, പല പല സീസണില് ഒരു മരത്തിന് തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കാണിച്ചിരിക്കുന്നു. ഒന്നുമില്ല, എല്ലാം സുഖവും ദുഃഖവും ഒക്കെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. 20ാമത്തെ ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ന ജായതേ മ്രിയതേ, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ, അങ്ങനെ ഇനിയിപ്പോ ഉണ്ടാവാനും പോണില്ല, ഭാവിയിൽ ഉണ്ടായിട്ടുമില്ല. അജോ, അജനാണ്, ജനിക്കാത്തവൻ, നിത്യനാണ്, എന്നുണ്ട്, ശാശ്വതൻ, നാശമില്ലാത്തവൻ, പുരാണനാണ്, പണ്ടേ ഉണ്ട്. ന ഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരം നശിക്കുമ്പോഴും അതിന് നാശം ഉണ്ടാവുന്നില്ല. ഏതിന്? ആത്മാവിന്. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. പരമപുരുഷന്റെ സൂക്ഷ്മാണു പ്രായങ്ങളായിട്ടുള്ള ആത്മാക്കള്, അത് ഗുണങ്ങളിൽ പരമാത്മാവിനെ പോലെ തന്നെയാണ്. ശരീരത്തിന് എന്ന പോലെ മാറ്റങ്ങൾക്ക് വിധേയമല്ല ആത്മാവ്. ശരീരത്തിന് 6 തരം മാറ്റമുണ്ട്. ഭൂമിയിലേക്ക് ജനനം, വളർച്ച, ചിലതെല്ലാം ക്ഷയിക്കുക, മറയുക. അപ്പൊ പക്ഷേ ആത്മാവിന് മരണമില്ല, കാലഭേദങ്ങളും ഇല്ല, ശാശ്വതനും ആദിമനുമാണ് ആത്മാവ്. ആത്മാവിനെ കാണാൻ നമുക്ക് കഴിയില്ല, എങ്കിലും അവബോധത്തിന്റെ ആ സാന്നിധ്യം കൊണ്ട് ആത്മാവ് അവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു നിലയ്ക്ക് പറഞ്ഞാലോ, ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ഈ ശരീരം എന്ന് നമുക്ക് പറയാം. അപ്പോ ആത്മാവിനെ കുറിച്ച് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട്, ദൃഢമായിട്ട് മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഭഗവാൻ പറഞ്ഞു തരികയാണ്.
വീണ്ടും 22ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യാനി സംയാതി നവാനി ദേഹി. വാസാംസി ജീർണാനി നവാനി ഗൃഹ്ണാതി, പുതിയൊരു വസ്ത്രം സ്വീകരിക്കുന്നതിനായിട്ട് വിഹായ ജീർണാനി വാസാംസി വിഹായ, ഈ ജീർണിച്ച വസ്ത്രം ഉപേക്ഷിക്കണു. അതുപോലെയാണ് ശരീരം, ജീർണിച്ച ആ ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് പുതിയ നവാനി ദേഹി, നവാനി ശരീരം സ്വീകരിക്കണു ദേഹി ആത്മാവ്. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത് അല്ലെ. പഴയ ശരീരം, ഓ കയ്യിന് വയ്യ കാലിന് വയ്യ എന്നൊക്കെ ആയി അല്ലെ. കൊച്ചു കുട്ടികളുടെ പോലെയല്ല, വയസ്സാവുമ്പോ ശരീരഭാഗങ്ങൾക്കൊക്കെ വേദന വരാൻ തുടങ്ങും. അങ്ങനെയുള്ള ശരീരം പോട്ടേന്നേ, ഉപേക്ഷിക്കാതിനെ. പുത്തൻ ശരീരം കിട്ടില്ലേ നമുക്ക്, പിന്നെന്താണ്. ഹരേ കൃഷ്ണ. ദാ ഇവിടെ ഒരു കുട്ടി അഴുക്കായി അല്ലെ, കുപ്പായത്തിലൊക്കെ അഴുക്കായി. അപ്പൊ അവനും ഇത് വേണ്ട പറഞ്ഞു, പുതിയൊരു കുപ്പായം വേണം, കൊടുത്തു. അതുപോലെയുള്ളൂ മരണം. അതുപോലെ നമ്മള് മരണത്തിനെ ഫേസ് ചെയ്യാവൂ എന്നാണ് പറയുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. നൈനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രം കൊണ്ട് അതിനെ മുറിക്കാൻ സാധിക്കില്ല. ഏനം ദഹതി പാവക, അഗ്നിക്ക് അതിനെ ദഹിപ്പിക്കാൻ സാധിക്കില്ല. ഏനം ക്ലേദയന്ത്യോ ആപ, വെള്ളം കൊണ്ട് അതിനെ കുതിർക്കാൻ സാധിക്കില്ല. ശോഷയതി മാരുത, കാറ്റിനതിനെ ശുഷ്കിപ്പിക്കാൻ സാധിക്കില്ല. ഏതിനെ? ആത്മാവിനെ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. വീണ്ടും ഭഗവാൻ വീണ്ടും പറഞ്ഞു കൊടുക്കാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആത്മാവിനെ ഒന്നും ചെയ്യാൻ ആർക്കുമാവില്ല എന്ന്. ദഹിപ്പിക്കാൻ പാവകന് പറ്റില്ല, ശസ്ത്രം കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, നനച്ചു കുതിർക്കാൻ സാധിക്കില്ല, അതുപോലെ ഉണക്കി കളയാനും സാധിക്കില്ല, ഏത് തരത്തിലും നശിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് ആത്മാവിനെ കാണിച്ചിരിക്കുന്നു. 27ാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ, ജനിച്ചവന് മരണമുണ്ട്. ജന്മമൃതസ്യ ച, മരിച്ചവനോ ജനനമുണ്ട്. തസ്മാത് അപരിഹാര്യത്തെ, പരിഹാരമില്ലാത്ത ആ കാര്യത്തെ ഓർത്ത് നത്വം ശോചിതുമർഹസി, നിനക്ക് സങ്കടപ്പെടാൻ അർഹതയില്ലല്ലോ എന്നാണ് ഓർമ്മിപ്പിക്കണേ. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അർജുനനോട് ഇപ്പൊ ഈ അവസരത്തിൽ ഇതാ പറഞ്ഞു കൊടുക്കാനുള്ളത് അല്ലെ. നീ ഇപ്പോ കൊല്ലുക എന്ന് ധരിക്കണ്ട. ആരായാലും ജനിച്ച ഒരു ദിവസം മരിക്കണം. 100 വർഷം കഴിഞ്ഞിട്ടായാലും മരിച്ചേ പറ്റൂ. അപ്പൊ മരിച്ചവന് ജനനവുമുണ്ട്, പുനർജന്മവുമുണ്ട്. ജീവിതത്തില് നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് ഒരാൾക്ക് ജന്മം എടുക്കേണ്ടി വരികയാണ്. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോ അടുത്ത ജന്മം എടുക്കാനായിട്ട് മരിക്കുകയും വേണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം, നിലനിൽക്കുന്നത് എങ്ങനെയാണ്? സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവാണ് ശരീരത്തിനെ നിലനിർത്തുന്നത്. ആ ആത്മാവ് വേറൊരു ശരീരം എടുക്കാൻ പോകുന്നു. അത്രേ നമ്മൾ മരണത്തിനെ കുറിച്ച് കൂടുതലൊന്നും വറി ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? ഒരാള് മുങ്ങിച്ചാവാൻ പോവുക. അപ്പോ നമ്മൾ ലൈഫ് ജാക്കറ്റ് രക്ഷിച്ചാ മതിയോ? പോരല്ലോ. ആത്മാവിനെയാണ് അല്ലെ നമ്മൾ രക്ഷിക്കേണ്ടത്. അപ്പോ അതുപോലെയാണ് നമ്മളിപ്പോ ചെയ്യണത് എന്താ? ഈ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കാൻ നോക്കുക, ശരീരത്തിനെ രക്ഷിക്കാൻ നോക്കുകയാണ് ചെയ്യണത്. ശരിക്കും ചെയ്യേണ്ടത് അപ്പൊ അത് ആത്മവഞ്ചനയാണ് അല്ലെ. ആത്മാവിനെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൽ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി.
ദേഹി എന്ന് പറഞ്ഞ ആത്മാവ് നിത്യനാണ്, അവധ്യനാണ്, ആരെ കൊണ്ടും വധിക്കാൻ സാധിക്കില്ല. സർവസ്യ ഭാര, എല്ലാ ദേഹത്തിലുള്ള ദേഹികൾ അങ്ങനെയാണ്. തസ്മാത് സർവാണി ഭൂതാനി, അങ്ങനെ നത്വം ശോചിതുമർഹസി, അതുകൊണ്ട് ദുഃഖിക്കേണ്ടതില്ല എന്ന് ഹേ ഭാരത എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. വീണ്ടും വീണ്ടും അതന്നെയാണ് ഭഗവാൻ പറയണേ ആത്മാവ്. ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണത് മനോഭാവം അനുസരിച്ചിട്ട് മാറും അല്ലെ. ഇപ്പോ യുദ്ധത്തില് അർജുനൻ മറ്റുള്ളവരെ വധിക്കുകയാണ് എന്ന് വെച്ചാൽ തന്നെ അത് ക്ഷത്രിയനായിട്ടുള്ള അർജുനന്റെ സ്വധർമ്മമാണ്. അത് ശത്രുക്കളെ യുദ്ധത്തില് വധിക്കുക എന്നുള്ളത്. ഒരു പ്രവൃത്തി പാപപുണ്യമാവണത് എങ്ങനെയാണ്? ബാഹ്യപ്രവൃത്തിയിലല്ല, മനോഭാവമാണ് പാപപുണ്യങ്ങൾക്ക് കാരണമാകുന്നത്. ഉദാഹരണമായിട്ട് ഒരു ഡോക്ടർ കത്തി ഉപയോഗിക്കുന്നുണ്ട്, അത് ജീവൻ രക്ഷിക്കാന് അല്ലെ. കള്ളനാണ് കത്തി ഉപയോഗിക്കുന്നതെങ്കിലോ അത് അപായപ്പെടുത്താനോ കൊല്ലാനോ ആണ്. യുദ്ധത്തിൽ ഇപ്പോ സോൾജിയർ, ശത്രുക്കളെ കൊല്ലാം സോൾജിയർക്ക് അല്ലെ, തോക്ക് ഉപയോഗിച്ച്. നേരെ മറിച്ച് ആ തോക്കും കൊണ്ട് സിവിലിയനായിട്ട് ലീവിൽ വന്നിട്ട് ഇരിക്കുമ്പോ ഒരാളെ അദ്ദേഹം കൊന്നാലോ അതിന് നിയമങ്ങളുണ്ട് അല്ലെ. അതേപോലെയാണ് മനോഭാവം എന്താണോ അതനുസരിച്ച്. ഇവിടെ ഇപ്പോ പാപം വരേണ്ട ആവശ്യമില്ല, കാരണം അർജുനന്റെ സ്വധർമ്മമാണ് ശത്രുക്കളെ യുദ്ധത്തില് തോൽപ്പിക്കുക, വധിക്കുക എന്നൊക്കെ ഉള്ളത്. അതാണ് ഭഗവാൻ ഇവിടെ കാണിച്ചത്. 37ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം. ഹതോ, നീ ഇപ്പൊ കൊല്ലപ്പെട്ടു വിചാരിക്കുക. നീ കൊല്ലപ്പെട്ടാ നിനക്ക് വീരസ്വർഗം കിട്ടും. ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം, ഇനിയിപ്പോ ജയിച്ചു എന്ന് വെച്ചാലോ നിനക്ക് രാജ്യം കിട്ടും. മഹീം, രാജ്യം കിട്ടും. തസ്മാദുത്തിഷ്ഠ കൗന്തേയ, അതിനാൽ നീ എഴുന്നേൽക്കൂ കൗന്തേയ. യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ച് നീ എഴുന്നേൽക്കൂ, യുദ്ധത്തിന് തയ്യാറാവൂ എന്നാണ് ഭഗവാൻ പറയണേ. മരിക്കുകയാണെന്ന് വെച്ചാൽ നിനക്ക് വീരസ്വർഗം കിട്ടട്ടെ, അതല്ല നീ ജയിക്കുകയാണെങ്കിൽ നിനക്ക് രാജാവായിട്ട് വാഴാലോ എന്ന് പറയാണ്. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഇവിടെ രാജാവായിട്ട് ആണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ വീരസ്വർഗം പ്രാപിക്കുകയാണെങ്കിൽ ഇങ്ങനെ. 38ാമത്തെ ശ്ലോകം. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. ഭഗവാൻ പറഞ്ഞു, സുഖമോ ദുഃഖമോ ലാഭമോ നഷ്ടമോ ജയോ പരാജയോ ഇതൊന്നും നീയെ നോക്കേണ്ടതില്ല. യുദ്ധം ചെയ്യാനായിക്കൊണ്ട് നീ യുദ്ധം ചെയ്യാ, നിന്റെ കർത്തവ്യമായിട്ട് നീ യുദ്ധം ചെയ്യാ, അത് മാത്രമേ നീ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ വരുമ്പോ നിനക്ക് ഏവം പാപം അവാപ്സ്യസി, നിനക്ക് പാപം ഏൽക്കില്ല. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഭാഗവതം 11:5-41 പറയുന്നുണ്ട്. ദേവർഷി ഭൂതാപ്ത നൃണാം പിതൃണാം നകിം കരോനായ മൃണീച രാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. സർവകർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് കൃഷ്ണന് മുകുന്ദന് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്തവന് ദേവന്മാരോടോ ഋഷികളോടോ പിതൃക്കളോടോ ബന്ധുക്കളോടോ ആരോടും കടപ്പാട് ഒന്നും ഉണ്ടാവില്ല. എന്ത് ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടി ആവണം. അത് ദിവ്യമായിട്ടുള്ള അവബോധം. അതാണ് അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തിലേക്ക് എത്തണം നമ്മള്. അതാണ് ജീവന്റെ ലക്ഷ്യം. ഞാൻ ബ്രഹ്മമാണ് എന്നറിയണം. അഹം ആത്മാ ബ്രഹ്മ. അങ്ങനെയുള്ള എല്ലാ മഹാവാക്യങ്ങളും വേദങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ആ നശിക്കാത്തത് സത്യമായിട്ടുള്ളത് ഭഗവാനാണ് എന്നറിഞ്ഞിട്ട് കർമ്മം ചെയ്താൽ മതി. പാപമോ പുണ്യമോ നമ്മളെ ബാധിക്കില്ല. പിന്നെ
എല്ലാം ഭഗവാനാണ് സത്യം, പരമസത്യം, അബ്സല്യൂട്ട് ട്രൂത്ത് എന്താണ്? ഭഗവാൻ എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി നമ്മൾ സ്വധർമ്മം, നമുക്ക് എന്താണോ കർമ്മമണ്ഡലം നമുക്ക് ചെയ്യാനുള്ള നിയതമായിട്ടുള്ള കർമ്മം അത് നമ്മൾ ചെയ്തോളുക, അത്രേ വേണ്ടൂ. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. സ്വൽപമപ്യസ്യ ധർമ്മസ്യ, നമ്മുടെ ധർമ്മം ചെയ്യാണ് സ്വൽപ്പം ചെയ്താലും വലിയ ഭയങ്ങളിൽ നിന്ന് അത് നമ്മളെ രക്ഷപ്പെടുത്തും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് രാമരാവണ യുദ്ധം നടക്കാൻ പോണ അവിടെ പാലമുണ്ടാക്കിയില്ലേ, സേതുബന്ധനം ചെയ്യണ സമയത്ത് അണ്ണാരക്കണ്ണൻ തന്നാലാവുന്നത് ഒരു മൺതരിയെങ്കിലും കൊണ്ടിടാൻ സഹായിച്ചു. ഹനുമാനോ, ഹനുമാൻ വലിയ വലിയ മലകളാണ് കൊണ്ടുവന്നിട്ടത് അല്ലെ. അപ്പൊ ഹനുമാൻ എന്താ ചെയ്തത്? ഈ അണ്ണാനെ ഒരു വില വെച്ചില്ല അല്ലെ, വിലയുണ്ടായിരുന്നില്ല. കാലിന്റെ ഇടയിലുമായിരുന്നു ഇത്. ഓരോ ജോലി ചെയ്യുമ്പോ പറഞ്ഞിട്ട് അണ്ണാനെ തട്ടിക്കളയാണ് കാലുകൊണ്ട്. അപ്പൊ ഭഗവാനോ, ശ്രീരാമചന്ദ്ര പ്രഭു അണ്ണാനെ എടുത്ത് അനുഗ്രഹിക്കുകയാണ്. സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ, ആ ധർമ്മം സ്വൽപ്പമേ ചെയ്തുള്ളൂ, മഹാഭയങ്ങളിൽ നിന്ന് വരെ അത് ഒരുത്തനെ മോചിപ്പിക്കും. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇവിടെ ടിപ്പിക്കലായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു എലി ഒരു ചെറി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ പോകണ വഴിയില് ഒരു ക്ഷേത്രത്തിന്റെ മുമ്പില് ഒരു നെയ്വിളക്ക് കത്തിക്കൊണ്ടിരിക്കുക. നല്ല ഓറഞ്ച് കളറായിട്ടാ കത്തുന്നേ. അപ്പൊ അതിന്റെ വിചാരം വേറൊരു പഴമാണ് അത് എന്ന് വിചാരിച്ചു. ചെന്നിട്ട് അത് എടുക്കാൻ നോക്കി, അത് മറിഞ്ഞു. അത് നെയ്യായിരുന്നു, ചൂടായി കിടക്കണ നെയ്യുണ്ടായിരുന്നു. അത് അതിന്റെ മേലേക്ക് വീണത് ഇങ്ങനെ കിടന്ന് പെടയാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ എന്താ വിചാരിക്കണേ? ഭഗവാൻ വിചാരിച്ചു അത് നമസ്കരിക്കുകയാണ് എന്ന്, അതിന് മോക്ഷം കൊടുക്കുകയാണ്. അപ്പൊ നമ്മള് ചെറുതായിട്ട് ചെയ്യുമ്പോഴും ഭഗവാൻ അത് വലിയ രീതിയിലാണ് അതിനെ കണക്കാക്കാറ് എന്ന്. ഇന്ദ്രിയ തൃപ്തി കാക്ഷിക്കാതെ നമ്മള് കൃഷ്ണാവബോധത്തോടെ, കൃഷ്ണനാണ് എല്ലാം എന്ന് വിചാരിച്ച് കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി ചെയ്യുക. അങ്ങനെയുള്ള കർമ്മങ്ങള് വിശിഷ്ട കർമ്മങ്ങളായിട്ട് മാറും. ശാശ്വത ഫലം അതിൽ നിന്ന് കിട്ടും. ശാശ്വത ഫലം എന്താണ്? ഭഗവത് പ്രാപ്തിയാണ് ശാശ്വത ഫലം. മറ്റേ ഭൗതിക ഫലങ്ങളൊക്കെ ക്ഷണികങ്ങളാണ്. അതിനു വേണ്ടിയല്ല നമ്മൾ ആശിക്കേണ്ടത്. ആധ്യാത്മികത അതിനു വേണ്ടിയാണ്. അതിന് തുടർച്ചയുണ്ട്. ഈ ജന്മം നമ്മളിപ്പോ പൂർത്തീകരിച്ചില്ല എങ്കിലും അടുത്ത ജന്മം ഇതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോ ഭഗവാന്റെ ആ തിരക്കഥകള് അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു മിടുക്കനായ ഡോക്ടറെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ, മിടുക്കനായി, ഫേമസ് ആയി, അപ്പോ ഇന്റർവ്യൂ ഒക്കെ നടത്തും അല്ലേ. അപ്പോ ചോദിക്കുകയാണ്, വന്ന വഴിയെ പറ്റിയൊക്കെ അങ്ങനെ ഇന്റർവ്യൂവർ ചോദിക്കുമ്പോൾ ആ ഡോക്ടർ പറയും ലക്ഷ്യത്തിലെത്താൻ വളരെ പ്രയാസപ്പെട്ടു എന്നൊക്കെ പറയും. തീർച്ചയാണ് അല്ലെ, പ്രയാസപ്പെട്ട് നല്ലോണം പഠിക്കണം അല്ലെ, ഉറക്കം ഊണും ഇല്ലാതെ 24 മണിക്കൂർ ഹോസ്പിറ്റലിൽ പണിയെടുക്കണം, അങ്ങനെയൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം ഡോക്ടർക്ക് ഇത്രയും ഫേമസ് ആവാൻ സാധിക്കില്ല. ഈശ്വര സങ്കല്പം അവിടെ നടപ്പാക്കുകയാണ് ചെയ്തത്. ഈശ്വരന്റെ സങ്കല്പമായിരുന്നു ഈ കുട്ടി ഫേമസ് ആവണം, ഈ കുട്ടി നല്ല മിടുക്കനായ ഡോക്ടർ ആവണം. അത് ഭഗവാന്റെ ആ സങ്കല്പം പ്രാവർത്തികമാവുകയാണ് അവിടെ ചെയ്തത്, അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ടൊന്നും അല്ല. വ്യവസായാത്മിക ബുദ്ധിരേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഇപ്പൊ വ്യവസായാത്മിക ബുദ്ധി ഉണ്ടാവണം, നിശ്ചയദാർഢ്യം ഉണ്ടാവണം. ആ ഭഗവാനാണ് എല്ലാം, എല്ലാത്തിനും. ഈ കാണുന്നതൊക്കെ ഭഗവാന്റേതാണ്. ഭഗവാനാണ് സുപ്രീം, പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ നിത്യദാസനാണ് ഞാൻ, നിത്യദാസത്വമാണ്, അതാണ് എന്റെ മൂലസ്വരൂപം. ഇതിനെ പറ്റിയൊക്കെ ഉറച്ച ബുദ്ധി ഉണ്ടായിരിക്കണം. അതാണ് വ്യവസായാത്മിക ബുദ്ധി പറഞ്ഞാല്. ബഹുശാഖകള്, അവ്യവസായികളുടെ ബുദ്ധിയോ ബഹുശാഖകളായിട്ടായിരിക്കും. വ്യവസായാത്മികരുടെ ബുദ്ധി ഫോക്കസ്ഡ് ആയിരിക്കും, ഭഗവാനിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആയിരിക്കും. അവ്യവസായികളുടെ ബുദ്ധിയാണെങ്കിൽ ബഹുശാഖകള്, പല പല കാര്യങ്ങളിലായിരിക്കും അവര് ശ്രദ്ധിക്കുക.
ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രം. എന്താണ് ലക്ഷ്യം? ഭഗവത് പ്രാപ്തി. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ മൂലസ്രോതസ് ഭഗവാനാണ്. ശ്രേഷ്ഠമായ ഒന്നില്, അതായത് ഭഗവാനില് ഉറച്ച മനസ്സുണ്ടാവുക, അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞ. ഭഗവാൻ കൃഷ്ണനാണ് എല്ലാം. ആ ഭഗവാനില് ഉറച്ച മനസ്സുണ്ടാവുക. അങ്ങനെ വരുമ്പോ കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിലേക്ക് നമ്മൾ എത്തും. സത്യമായതിനെ അനുഭവിച്ചറിയുക, അതാണ് നമ്മുടെ ലക്ഷ്യമാവുക. അപ്പൊ നമുക്ക് ശാന്തി ഉണ്ടാവും. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണത ഉണ്ടാകുമെന്ന ആ വിശ്വാസം ഉണ്ടല്ലോ, ആ ദൃഢമായിട്ടുള്ള ആ ഉറച്ച ഒരു വിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി. ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുക, ഭഗവാനായിക്കൊണ്ട് എല്ലാം ചെയ്യുക, അങ്ങനെ ജീവിത പരിപൂർണതയിലേക്ക് എനിക്ക് എത്താം എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞ. അർജുനൻ വളരെ ഫോക്കസ്ഡ് ആണ് അല്ലെ. മുകളിൽ കാണുന്ന മത്സ്യോ പക്ഷിയുടെ കണ്ണുകളിലേക്ക് താഴെയുള്ള വെള്ളത്തിൽ നിഴൽ നോക്കിയിട്ടാണ് അല്ലെ അമ്പെയ്യുന്നത്. അത്രയും ഫോക്കസ്ഡ് ആയ ആളാണ് അർജുനൻ. ആ അർജുനനാണ് ഇപ്പോ വിഷാദഗ്രസ്തനായിട്ടുള്ളത്. 44-ാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണ്? ഭൗതിക ഐശ്വര്യം, സുഖാനുഭവങ്ങള്, ഇതൊക്കെയാണോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? അല്ല, ഭഗവാനെ കിട്ടാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത് അല്ലെ. ഭക്തിയുത സേവനം ചെയ്യണം, കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനാണ് എല്ലാം എന്ന് പറഞ്ഞ് ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യാം. അതാണ് അതാണ് ശാശ്വതമായിട്ടുള്ള സുഖം തരുന്നത്. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. മറ്റുള്ള വിഷയ വസ്തുക്കളിലൊക്കെ ആഗ്രഹം വന്നാല് പല പല സുഖങ്ങൾ ഉണ്ടാവും. അത് ചെയ്താൽ എനിക്ക് സുഖം ഉണ്ടാവും. അതിന്റെ പിന്നാലെ ആസക്തരായിട്ട് അവർക്ക് പരിഭ്രാന്തിയാണ്. അവർക്ക് ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എപ്പോഴാണോ ഭൗതിക സുഖങ്ങളിലൊക്കെ ആസക്തിയുള്ളവർക്ക്, അതുപോലെ ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളിലൊക്കെ പരിഭ്രാന്തി കാണിക്കുന്നവർക്ക്, അവർക്കൊന്നും ഭക്തി ചെയ്യാൻ സാധിക്കില്ല. ഈശ്വരോപാസന എന്ന് പറയുന്നത് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മെ ഈശ്വരോന്മുഖമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഭഗവത് ഉപാസനകളൊക്കെ ചെയ്യുന്നത്. അക്ഷരം പഠിക്കലാണോ പരമലക്ഷ്യം? അക്ഷരം പഠിച്ചാൽ മാത്രം പോരാ, വാചകമൊക്കെ പഠിച്ച് ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കണം അല്ലെ, ജ്ഞാന സമ്പാദനം നടത്തണം. അപ്പോ നമ്മളൊക്കെ ചെറുപ്പത്തിലെ ക്ഷേത്രത്തിൽ പോകും, പ്രസാദം വാങ്ങിക്കും, തൊഴും, നമസ്കരിക്കും, പോരും. അത് മാത്രം തന്നെ മതിയോ? പിന്നെയും പല പല പടിപടിയായിട്ട് നമ്മൾ ഭക്തിയിൽ ഉയർന്നു വരണം. അപ്പൊ മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുള്ളൂ. ജയാപജയങ്ങൾ നോക്കാതെ നമ്മളിപ്പോ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. വ്യക്തി എന്താ ചെയ്യണ്ടേ? ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കണം. അപ്പൊ അതിന് ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ വിമുക്തനാവണം. സുഖായിക്കോട്ടെ ദുഃഖായിക്കോട്ടെ, മനസ്സ് പ്രക്ഷുബ്ധമാകാതെ അങ്ങനെ നോക്കുന്ന വ്യക്തിയെ പറയുന്ന പേരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന്. അദ്ദേഹത്തിന് സുഖമാവട്ടെ ദുഃഖമാവട്ടെ, മാനം അപമാനം, ഇതിലൊന്നും ഒക്കെ സമഭാവനയായിരിക്കും. ഇന്ദ്രിയം നിയന്ത്രണ വിധേയമായിരിക്കും, നിയന്ത്രണാതീതമായിരിക്കില്ല. നമ്മുടെയൊക്കെ നിയന്ത്രണാതീതമാണ് ഇന്ദ്രിയങ്ങള്. അപ്പൊ എന്ത് ചെയ്യണം? ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവതോന്മുഖമാക്കണം. എപ്പോഴാണോ മനസ്സ് ആത്മസാക്ഷാത്കാരത്തിൽ ഉറച്ചു നിൽക്കുന്നത്, അപ്പോഴ് ആണ് അയാള് ദിവ്യ അവബോധം കൈവരിച്ചവൻ എന്ന് പറയാ. സ്ഥിതപ്രജ്ഞൻ എന്ന് അയാളെയാണ് പറയുക.
യോഗി, സന്യാസി, അങ്ങനെ പല പേരുകൾ വേണമെങ്കിലും പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ജിതേന്ദ്രിയനായിരിക്കും അയാള്. ഇന്ദ്രിയങ്ങളിലൊക്കെ ഒരു റെഗുലേറ്റ് ചെയ്യാന്, കൺട്രോൾ കംപ്ലീറ്റ്ലി പറ്റില്ല, ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കണം. അത് ഭഗവാനിലേക്ക് തിരിച്ചു വിടണം ഓരോ ഇന്ദ്രിയങ്ങളെ. അങ്ങനെയാണ് നമ്മള് ഇന്ദ്രിയ നിയന്ത്രണം മെല്ലെ മെല്ലെ പരിശീലിക്കേണ്ടത്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ, സംഗാത് സംജായതേ കാമഃ, കാമാത് ക്രോധോഭിജായതേ. ഈ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുക. ധ്യായതോ വിഷയാൻ പുംസ, ഇന്ദ്രിയങ്ങളെ ചിന്തിച്ചിട്ട് ആ ഇന്ദ്രിയ വിഷയങ്ങളോട് സംഘമുണ്ടാവണു. അങ്ങനെ ആ സംഘം, ആ ആസക്തി, ഇന്ദ്രിയ വിഷയങ്ങളോട് താല്പര്യം ഉണ്ടാവുമ്പോ ആ താല്പര്യം നടക്കാതെ വരുമ്പോൾ കാമം ക്രോധമായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അടുത്ത ശ്ലോകം പറയുന്നുണ്ട്. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ ക്രോധം ഉണ്ടാവും, ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ആസക്തി ഉണ്ടാവണു, ആസക്തി കാമമായി മാറുന്നു, കാമം ക്രോധമായിട്ട് മാറും, ക്രോധം പിന്നെ സമ്മോഹമായിട്ട് മാറും, സമ്മോഹം സ്മൃതി വിഭ്രമം ഉണ്ടാക്കുന്നു, ഓർമ്മ തെറ്റുണ്ടാക്കുന്നു, ആ സ്മൃതിഭ്രംശം പിന്നെ ബുദ്ധിനാശത്തെ വരുത്തുന്നു, ആ ബുദ്ധിനാശം പിന്നെ സർവനാശത്തിലേക്ക് നമ്മെ നയിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങള് അതിൽ ആസക്തരാകുമ്പോഴാണ്, അത് കിട്ടാതെ വരുമ്പോ കാമം ക്രോധമായിട്ട് മാറും, ക്രോധം സമ്മോഹം, സമ്മോഹം സ്മൃതി വിഭ്രമായിരുന്നു, പിന്നെ ബുദ്ധിനാശം, സർവനാശം, അങ്ങനെ നാശകാരണമായിട്ട് ഭവിക്കുന്നു. ഏതൊരു പ്രശ്നത്തിനും കാരണം ഭൗതിക ആസക്തിയാണ്. അത് പിന്നെ കാമമായിട്ട് ക്രോധമായിട്ട് മാറുകയാണ്. വ്യക്തികളൊക്കെ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ വഴുതി വീഴുന്നത് ഇതുകൊണ്ടാണ്. ആസക്തരാണ് അവര്, വിഷയ സുഖ ആസക്തിയാണ് അവരെ ഈ കുറ്റകൃത്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. എപ്പോഴാണോ ഒരു വ്യക്തി പഞ്ചേന്ദ്രിയങ്ങളാലെ ലഭ്യമാകുന്ന ആ സുഖങ്ങളുണ്ടല്ലോ, ആ സുഖങ്ങളെ ത്യജിക്കാൻ തയ്യാറാവുന്നത്. ആമ കണ്ടിട്ടുണ്ടോ? സ്വന്തം അവയവങ്ങളെ വേണമെന്ന് തോന്നുമ്പോ അകത്തേക്ക് വലിക്കുക. അതുപോലെ ആരാണോ ഈ സുഖങ്ങളെയൊക്കെ ത്യജിക്കാൻ തയ്യാറാവുന്നത്, ആ വ്യക്തി യോഗാവസ്ഥയിലെത്തിയ ആളാണ് എന്ന് പറയും. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ സദാ പ്രവർത്തന നിരതമാണ്, അവയ്ക്ക് റെസ്റ്റ് ഇല്ല ഒരിക്കലും, ഈ വിശ്രമില്ലാത്തതാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഭഗവത് സേവനത്തില് വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ആത്മീയ ആനന്ദം ഉണ്ടാവും നമുക്ക്. അപ്പോഴോ ഭൗതിക ആനന്ദങ്ങളെയൊക്കെ നമുക്ക് അവഗണിക്കാൻ പറ്റും, അതൊക്കെ തുച്ഛമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മൾ ചെയ്യാനുള്ള മാർഗം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ കാമം ക്രോധായി, ക്രോധം സമ്മോഹമാവുന്നു, സമ്മോഹം ഓർമ്മപ്പിഴ, ബുദ്ധിനാശം, സർവനാശത്തിലേക്ക് പോകണു. അപ്പൊ ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് ഉപേക്ഷിക്കുക? ഇപ്പൊ ഒരു എക്സാമ്പിൾ നോക്കുക. വിശിഷ്ടമായിട്ടുള്ള ഭോജ്യങ്ങള്, ടേസ്റ്റ് ഒക്കെയുള്ള ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ത്യാഗമല്ല, അത് ഉപേക്ഷിക്കാൻ, അങ്ങനെ ഉപേക്ഷിക്കാൻ ഭഗവാൻ പറയണില്ല. മറിച്ചോ വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം, പവിത്രമായിട്ട് തയ്യാറാക്കി അത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം. കൃത്രിമമായിട്ട് ഉള്ള ആ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പരിത്യാഗം കൊണ്ട് കാര്യമില്ല. അതല്ല നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്തിനേയും ആത്മീയവൽക്കരിക്കുക, ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരിക, എല്ലാ കാര്യങ്ങളും, അതാ വേണ്ടത്. ഇപ്പൊ ഭഗവത് കൃപയുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തില് ആത്മീയത നമ്മില് ഉണരുക തന്നെ ചെയ്യും. അല്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവരാണ് ഈ ആസക്തിയിൽ പെടുക. കാമം, ക്രോധം, സമ്മോഹം, ബുദ്ധിഭ്രമം, സർവനാശം, അങ്ങനെ പോകുന്നത്. അപ്പൊ ക്രോധിതരാവുക എന്ന് പറയാ, ആ ക്രോധിതരാവണ വ്യക്തിക്ക് വിവേകം നഷ്ടമാവാണ്. ഭഗവാന്റെ നിർദ്ദേശം അവിടെ വിസ്മരിക്കപ്പെടും. ഭഗവാൻ നമുക്ക് നിരന്തരം നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശാന്ത മനസ്സോടെ വരുമ്പോഴാണ് അത് നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
അല്ലാത്തപ്പോ നമുക്കത് വിസ്മരിക്കപ്പെട്ടു പോകും. ക്രോധം ഒക്കെ വരുമ്പോൾ സമ്മോഹം, സ്മൃതി വിഭ്രമം ഒക്കെയാണ് പിന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതാ ഇവിടെ ഒരു പിക്ചർ കാണിച്ചേക്കണ കണ്ടോ? ഒരാളുടെ മനസ്സ് എത്ര സ്ട്രെസ്ഫുൾ ആണ് അല്ലെ? എത്ര എപ്പോഴും ടെൻഷനാണ്, ഭയങ്കര പ്രോബ്ലംസ് ആണ് അല്ലെ? അങ്ങനെ നമ്മുടെ മനസ്സിനെ എങ്ങനെ കുക്കർ പോലെയൊന്നും ആക്കി വെക്കരുത് കേട്ടോ. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. 64-ാമത്തെ ശ്ലോകം. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യൈർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. കൃഷ്ണനാണ് ഏതൊന്നിന്റെയും ഉടമയും ആസ്വാദകനും ഏവരുടെയും സുഹൃത്തും ഭഗവാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് സ്ഥിര ചിത്തതയാർന്നിട്ട് അങ്ങനെ നമുക്ക് സമാധാനത്തിലേക്ക് പോകാം. കൃഷ്ണനോട് ബന്ധപ്പെട്ടത് കൊണ്ട് ലഭ്യമാവുന്നതും സ്വയം വെളിപ്പെടുന്നതുമായ ആ പ്രശാന്തമായിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ, അതാണ് കൃഷ്ണാവബോധം. ശാശ്വത ശാന്തി കൈവരാൻ ഇന്ദ്രിയ നിയന്ത്രണം ആദ്യം നമ്മൾ ശീലിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഭഗവാനോട് ബന്ധപ്പെടുത്തിയിട്ട് എല്ലാം നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ലഭ്യമാവുക. അപ്പൊ നമുക്ക് സ്വയം വെളിപ്പെട്ട് കിട്ടുന്ന ഒരു പ്രശാന്ത അവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് കൃഷ്ണാവബോധം എന്ന് പറയണത്. പ്രഭുപാദ് പറയുന്നുണ്ട്, നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ അടക്കാനാവില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കണം നമ്മള്. കണ്ണ് ഭഗവത് രൂപം കാണാൻ, കാത് ഭഗവത് കാര്യങ്ങൾ കേൾക്കാൻ, അതുപോലെ നാക്ക് ഭഗവത് കീർത്തനം പാടാൻ, പ്രസാദം ഭുജിക്കാം, മൂക്ക് ഭഗവാൻ അർപ്പിച്ച തുളസി മണക്കാൻ, അങ്ങനെ ഏതും ഭഗവാനായിക്കൊണ്ട് നമ്മൾ ചെയ്യുക. നമ്മൾക്കൊക്കെ ഓരോ കർമ്മമണ്ഡലങ്ങൾ ഉണ്ടാവും, അവിടെ പ്രവർത്തിച്ചോളൂ. എല്ലാ പ്രവൃത്തിയും ഭഗവത് അർപ്പണമായിട്ട് നമ്മൾ ചെയ്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടാവില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശ്രീല പ്രഭുപാദ് കി ജയ്. 66-ാമത്തെ ശ്ലോകം. നാസ്തി ബുദ്ധിരയുക്തസ്യ നജായുക്തസ്യ ഭാവന നജാ ഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി, അതായത് കൃഷ്ണാവബോധത്തില് ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അശാന്തസ്യ കുതസുഖം. അശാന്തന് എവിടെ സുഖമുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം പറഞ്ഞു. എന്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ഉറപ്പ് നമ്മൾക്കുണ്ടെങ്കിൽ വ്യാകുലതകളൊന്നും നമുക്ക് പിന്നെ ഉണ്ടാവില്ല. വ്യാകുലതകളെ അകറ്റാനുള്ള വഴി അതാണ്. ഇതാണ് വ്യവസായാത്മിക ബുദ്ധി. എന്താണ് വ്യവസായാത്മിക ബുദ്ധി? എന്റെ സുരക്ഷിതത്വം, എന്റെ ഭഗവാൻ എന്റെ കൂടെയുണ്ട്, സുഹൃത്തായിട്ട്, കൺട്രോളറായിട്ട് ഭഗവാൻ ഉണ്ട് എനിക്ക്. ആ ഭഗവാൻ എനിക്ക് സർവ സുരക്ഷിതത്വം നൽകും എന്നുള്ള ഉറപ്പ്. അപ്പൊ വ്യാകുലതകൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ ബുദ്ധി ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി. ഇപ്പൊ കൃഷ്ണാവബോധം ഇല്ല എന്നുണ്ടെങ്കിൽ ആ മനസ്സിനൊരു അന്തിമ ലക്ഷ്യം ഉണ്ടാവില്ല. അതിനാൽ തന്നെ മനസ്സ് അസ്വസ്ഥമായിരിക്കുകയും ചെയ്യും. അപ്പോ നമ്മൾ എന്താ പറയാ, പണ്ട് പഠിച്ചിട്ടില്ലേ, വിശ്വനാഥൻ പിതാവ് നമുക്കെല്ലാം, വിശ്വധാത്രി ചരാചര മാതാവും, അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ, രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും. ആ ഒരു ഉറപ്പുണ്ടായാ പോരെ നമുക്ക്. അതാണ് വ്യവസായാത്മിക ബുദ്ധി. ആ ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. അവ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തേക്ക് പോണതാണ്. ഫോക്കസ്ഡ്, ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള ബുദ്ധി, അതാണ് വേണ്ടത്. കുറച്ച് വലിയ ഈ അധ്യായമായിരുന്നു, അതുകൊണ്ട് 5 മിനിറ്റ് കൂടും കേട്ടോ. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. ഹരേ കൃഷ്ണ. 68-ാമത്തെ ശ്ലോകം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ പരിശീലനം കൊണ്ട് ഒരാൾ ഇന്ദ്രിയ നിയന്ത്രണം നേടിയേ പറ്റൂ. അപ്പൊ മനുഷ്യ പ്രയത്നം കൊണ്ടൊന്നും ഒതുക്കാൻ സാധിക്കുന്നതല്ല ഈ ഇന്ദ്രിയങ്ങളെ. അത് ഭഗവത് സേവന നിരതമാക്കണം അല്ല ഇന്ദ്രിയങ്ങളെ. കൃഷ്ണാവബോധം കൊണ്ടേ ഒരു വ്യക്തി സ്ഥിതപ്രജ്ഞനാവുന്നുള്ളൂ. അല്ലാതെ അതിനെന്താ വേണ്ടത്? വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് പരിശീലിക്കേണ്ട ഒരു കലയാണ് ഇന്ദ്രിയ നിയന്ത്രണം. ഒരു ആർട്ടാണ്, ആർട്ട് ഓഫ് ലിവിങ്. അപ്പോ അങ്ങനെ വേണം ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ.
അങ്ങനെ അറിയുന്ന ആ സാധകൻ ഉണ്ടല്ലോ, അയാളാണ് മുക്തിക്ക് യോഗ്യനായിട്ടുള്ളത്. വിഷയങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലാതെ ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് പ്രയോജനമില്ല. ഞാൻ ഇനി അങ്ങനത്തെ ഒന്നും കാണില്ല എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കുക. എന്നാലോ മനസ്സിൽ അതെല്ലാം മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുക. കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ശരീരമാണ് ഞാൻ എന്നുള്ള ബോധത്തില് ഒന്നും അവകാശപ്പെടാതിരിക്കണം ആദ്യം. പിന്നെ ലോകത്തില് ഒരു വസ്തുവിലും ഉടമസ്ഥ അവകാശം ഇല്ല. എല്ലാം കൃഷ്ണന്റെയാണ്. കൃഷ്ണാവബോധം അതാണ്. എല്ലാം ഇവിടെ കാണുന്നതെല്ലാം എന്റെ ശരീരം പോലും ഭഗവാന്റെ ആണ് എന്നുള്ള ആ തോന്നലാണ് വേണ്ടത്. അല്ലാതെ ഈ ശരീരാണ് ഞാൻ, എന്റേതാണ് ഇവിടെ എല്ലാം, മമത അഹന്ത ഇതൊക്കെയും വരുമ്പോഴ് നമുക്ക് അവിടെ കൃഷ്ണാവബോധം നശിച്ചു പോവും. അപ്പൊ പിന്നെ ഭഗവാനെ ഓർക്കാനും പറ്റില്ല, ഭഗവാൻ തരുന്ന സിഗ്നലുകൾ പിടിച്ചെടുക്കാനും നമുക്ക് പറ്റില്ല. ഭഗവാൻ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, അതൊന്നും നമുക്ക് പിടിച്ചെടുക്കാൻ സാധിക്കാതെ വരും. ഏതൊന്നിന്റെയും ഉടമ ഭഗവാനാണ്, കൃഷ്ണനാണ്. അപ്പോ നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോ വ്യക്തികളുടെ ജനനം മരണം ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഭൗതികമായിട്ടുള്ള കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഭൗതിക ശരീരത്തിനെ മാത്രമാണ്. ആത്മാവിനെ കാണാൻ സാധിക്കോ? അതിന് ജ്ഞാന കണ്ണ് വേണം. അപ്പൊ ശരീരത്തിന്റെ പോലും പുറമെയാണ് മാത്രം നമ്മൾ കാണുന്നത് അല്ലെ. അകത്ത് എന്താണ് ഉള്ളത്, ഓരോ ഇതുണ്ട് അല്ലെ, ഹാർട്ട് ഉണ്ട്, കുടലുണ്ട്, അതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് അറിയണില്ല. ഈ സ്ഥൂല ശരീരത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. സൂക്ഷ്മ ശരീരം, പഞ്ചേന്ദ്രിയങ്ങൾ, പ്രാണൻ, ബുദ്ധി ഇതൊന്നും കണ്ടിട്ടില്ല. പ്രാണന്റെ അനുമാനം അത് അനുമാനം ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലുള്ള ഗുണത്തിനെ പറ്റിയിട്ട് 5 മിനിറ്റ് വൈകി ഒരു ചെറിയ ഒരു കഥ ഞാൻ പറയട്ടെ. ഒരു ഇന്ദ്രിയത്തെ നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് ലഭ്യമാവുന്നത് അനന്തമായിട്ടുള്ള ശക്തിയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണമായിട്ട് ഗാന്ധാരി. വിവാഹത്തിന് മുമ്പ് തന്നെ ഗാന്ധാരി വരൻ അന്ധനാണ് എന്നറിഞ്ഞപ്പോ തന്നെ കണ്ണുകൾ അടച്ചു കെട്ടി. അങ്ങനെ ഇതുവരയ്ക്കും ജീവിച്ചു, മഹാറാണിയായി ജീവിച്ചു, 100 മക്കളുണ്ടായി. അവരുടെയൊക്കെ വളർച്ചയും ഒന്നും കണ്ടില്ല. അവരൊക്കെ വളർന്നു, അത്രയും കാലമായി. അപ്പോ യുദ്ധമാണിപ്പോ നടന്നുകൊണ്ടിരിക്കണേ. ദുര്യോധനൻ ഏതാണ്ട് 10 ദിവസമൊക്കെ കഴിഞ്ഞ് ദുര്യോധനൻ തോൽക്കാറായി എന്ന ഘട്ടത്തില് ഗാന്ധാരി പറഞ്ഞു, ഗാന്ധാരിയെ വൈകിട്ട് കാണാൻ ചെന്നപ്പോ പറഞ്ഞു, മോനെ നീ എന്റെ മുന്നില് പൂർണ്ണ നഗ്നനായിട്ട് വരൂ, ഞാൻ എന്റെ കണ്ണിന്റെ കെട്ടഴിച്ചിട്ട് മുഴുവൻ ബലവും നിന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കാം, പിന്നെ നിന്നെ വധിക്കാൻ ആർക്കും ആവില്ല എന്ന് പറഞ്ഞു. ശരി അമ്മ എന്ന് പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വരികയാണ് അമ്മയുടെ അടുത്തേക്ക്. അമ്മ പറഞ്ഞ പ്രകാരത്തിൽ വരികയാണ്. കൃഷ്ണന് ഇതറിയാലോ, എല്ലാ സൂത്രങ്ങളും അറിയാലോ. അപ്പൊ കൃഷ്ണൻ കണ്ടിട്ട് പറഞ്ഞു, ദുര്യോധന എവിടേക്കാ നീ ഈ രൂപത്തിൽ പോണത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ഈ കാര്യങ്ങൾ അമ്മ അങ്ങനെ പറഞ്ഞതാണ്. നീ മകനാണ്, കാര്യമൊക്കെ ശരി, പക്ഷെ നീ ഇന്ന് കുഞ്ഞല്ലല്ലോ, അതുകൊണ്ട് നീ അമ്മയുടെ മുമ്പിലായാലും നഗ്നത മറയ്ക്കൂ, ഒരു ഇലയെങ്കിലും എടുത്തട്ട് എന്ന് പറഞ്ഞു. ശരിയാണ് പറയണത് എന്ന് പറഞ്ഞ് ദുര്യോധനൻ ഒരു ഇല എടുത്ത് നഗ്നത മറിച്ചു. ഗാന്ധാരി കണ്ണു തുറന്നപ്പോഴോ ശരീരമാകെ ആ കണ്ണ് ഓടിക്കുകയാണ്. കണ്ണുകൾ ഓടിച്ചു. ദുര്യോധന, നീ ഇല വെച്ച് മറച്ച ആ ഭാഗം ഉണ്ടല്ലോ, അത് ദുർബലമായേക്കാം, ബാക്കി ഭാഗമൊക്കെ വജ്രം പോലെ ബലപ്പെട്ടു എന്ന്. അങ്ങനെ ഭീമന്റെ തൊടഭാഗം തകർത്തിട്ടാണ് ഭീമൻ തൊടഭാഗം തകർത്തിട്ടാണ് ദുര്യോധനനെ വധിക്കണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ കുറച്ചും കൂടെ വായിക്കാൻ വിട്ടുപോയിരുന്നു. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ എന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇന്ന് കുറച്ച് തിരക്കിലായി പോയി. ശ്രീ ഗുരു മഹാരാജ് കി ജയ്. ഇപ്പൊ 2-ാം അധ്യായം ഭഗവത്ഗീതയുടെ മുഴുവൻ സാര സംഗ്രഹമായിരുന്നു. എന്നാൽ ഇത് കഴിയുമ്പോൾ ഭഗവത്ഗീത ഇവിടെ അവസാനിക്കുന്നില്ല. അർജുനൻ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ അതിന് മറുപടി നൽകിക്കൊണ്ടേയിരിക്കുന്നു. നാളെ 3-ാം അധ്യായം ആത്മാരാമ ജീവിതമാണോ ശ്രേഷ്ഠം, പിന്നെന്തിന് ഞാൻ യുദ്ധം ചെയ്യുന്നു, ഇതെല്ലാം അടുത്ത അധ്യായത്തില് നമ്മൾക്ക് കാണാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ. നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കൂ. നാളെ ആരൊക്കെയാണ് കീർത്തനം ഭഗവത്ഗീത ചൊല്ലുന്നത്, വായിക്കുന്നത്, പാരായണത്തിനുള്ളത്, അവരൊക്കെ ഇന്ന് തന്നെ പേര് തരേണ്ടതാണ്.